അങ്ങേപ്പോഴൊരു വലിയ മനുഷ്യൻ കുറച്ചുകൂടി വിശാലമായി ചിന്തിക്കുമെന്ന് ഞാൻ കരുതിയിരുന്നു. ഒന്നാലോചിച്ചാൽ ഈ ലോകത്ത് ശാശ്വതമായ ഒന്നുമില്ല. ഡോക്ടർ, ജയന്തിയെ പ്രസാദിന് വിവാഹം കഴിച്ചു കൊടുക്കണം. ദിസ് ഈസ് മൈ ലാസ്റ്റ് വിഷ്. മരിക്കാൻ പോകുന്ന ഒരു തെണ്ടിയുടെ അവസാനത്തെ ആഗ്രഹമാണ്. സേതുവിനെ ചികിത്സിച്ച വകയില് അവിടേക്ക് വരേണ്ട ഫീസായിട്ട് ഈ പണം ഇവിടെ ഇരിക്കണം. എന്ത്? ഞാൻ പലിശ വാങ്ങിച്ച പണം. എന്തായാലും അങ്ങോട്ട് പോകുമ്പോ ഇത് കൊണ്ടുപോകാൻ ഒക്കില്ല. സേതു പോകാൻ തയ്യാറായിട്ട് കിടക്കുക. അവനും ഒന്നും കൊണ്ടുപോയില്ല. അതുകൊണ്ട് ഈ പണം സേതുവിന് വേണ്ടി എന്റെ സംഭാവനയായിട്ട് കരുതണം. എന്തൊക്കെയായാലും അവൻ പാവമ. എനിക്കവനെ ഇഷ്ടം. വേണ്ട, നിങ്ങളുടെ വാക്കുകൾക്ക് ഈ പണത്തേക്കാൾ വിലയുണ്ട്. നിങ്ങളുടെ മനസ്സ് മാറിയല്ലോ, അത് മതി. എന്റെ മനസ്സും അവൻ മാറ്റി. പാവപ്പെട്ട സേതു. മിസ്റ്റർ പ്രസാദ്, നാളെ രാവിലെ നിങ്ങൾക്ക് പോകാം. താങ്ക് യു. പക്ഷേ കുറച്ച് ദിവസത്തേക്ക് കൂടെ ഇവിടെ വന്നുകൊണ്ടിരിക്കണം ഫോർ ഒബ്സർവേഷൻ. വെൽ മിസ്റ്റർ പ്രസാദ്, നിങ്ങളുടെ മുഖത്തിന് ഒരു പ്രത്യേക ശക്തിയുണ്ട്. ഇന്നലെ വരെ എനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അത് കാണാനുള്ള കണ്ണുകൾ എനിക്ക് തന്നത് സേതുവാണ്. ഡോക്ടർ സാർ, അങ്ങ് തെളിച്ചു പറയും. പ്രസാദ് ഡോക്ടർ ജയന്തി വിവാഹം കഴിക്കുന്നതിന് അങ്ങ് സമ്മതിച്ചിരിക്കുന്നെന്ന് തെളിച്ചു പറയൂ. എന്റെ അവസാനത്തെ ആഗ്രഹം അങ്ങനെ സാധിപ്പിച്ചു തരൂ. യെസ് മിസ്റ്റർ പ്രസാദ്, നിങ്ങളുടെ വിവാഹത്തിന് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഈ കാര്യത്തിൽ ഇത്രയും വലിയ പിടിവാശി ഞാൻ എടുക്കാൻ പാടില്ലായിരുന്നു. ഐ ആം സോറി. എനിക്ക് മാപ്പ് തരും. ഡോക്ടർ, സേതു, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഞാനും ജയന്തിയും അന്യോന്യം മറക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. പെട്ടെന്നെടുത്ത തീരുമാനമല്ല, നല്ലപോലെ ആലോചിച്ചിട്ട് തന്നെയാണ് ഈ തീരുമാനമെടുത്തത്. പ്രസാദ്, എന്നോട് ക്ഷമിക്കൂ സേതു. എന്റെ മനസ്സിൽ ഇപ്പൊ നിന്റെ മുഖം മാത്രമേ ഉള്ളൂ. നീ ഇഞ്ചിഞ്ചായി മരിക്കുന്നത് ക്യാൻസർ മൂലമാണ്. ശരിയായ മരുന്നുണ്ടായിരുന്നെങ്കിൽ, നിന്റെ രോഗം ഭേദപ്പെടുത്താൻ സാധിക്കുമായിരുന്നെങ്കിൽ എത്രയോ വർഷം കൂടി നീ ഞങ്ങളെ ചിരിപ്പിച്ചു കഴിയുമായി. ജയന്തി നിശ്ചയമായും അമേരിക്കയിൽ പോകും. ഒരു ക്യാൻസർ സ്പെഷ്യലിസ്റ്റായി മടങ്ങി വരണം. ക്യാൻസർ ഭേദമാക്കാനുള്ള മരുന്നുകളെ പറ്റി ഗവേഷണം നടത്തണം. സേതുവിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ ഈ ത്യാഗം ചെയ്യാൻ തീരുമാനിച്ചു. ഈ തീരുമാനം എടുത്ത നിമിഷം വരെ സ്വാർത്ഥതയാണ് എന്നെ ഭരിച്ചിരുന്നത്. ഞാൻ അങ്ങ് അനുസരിക്കും. ഞാൻ അമേരിക്കയിലേക്ക് പോകും. എനിക്ക് വേണ്ടി നിങ്ങൾ മനസ്സ് മാറ്റരുത്. എന്റെ മകൾക്ക് പ്രസാദ് നല്ലൊരു ഭർത്താവായിരിക്കുമെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അച്ഛാ, വിവാഹത്തെക്കാൾ വലിയ കർത്തവ്യങ്ങൾ ഈ ലോകത്തിൽ എനിക്ക് നിറവേറ്റാനുണ്ടെന്ന് ഞാനും ഇപ്പോൾ മനസ്സിലാക്കുന്നു. സേതുവിനോട് നമ്മളെല്ലാം തെറ്റ് ചെയ്യുകയാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. ഞാനും പ്രസാദും ഞങ്ങൾ അറിയാതെ തന്നെ ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. ഡോക്ടർ, അത് വാങ്ങി അങ്ങയുടെ കൈ കൊണ്ട് എനിക്ക് ഇനി ഇവരാണ് എന്റെ ബെറ്റർ ഹൗസ്. 2 ഭാര്യമാർ, 2 വശം.
പ്രസാദ്, പ്രേമം വെള്ളത്തിലെ കുമള പോലെയാണ്. പെട്ടെന്ന് ജനിക്കുന്നു, പെട്ടെന്ന് മരിക്കുന്നു. നമ്മൾ രണ്ടുപേരും നമ്മളെ തന്നെ ശിക്ഷിച്ചവരാണ്. എന്താണ് നീ പറയുന്നില്ല? നീ ബുദ്ധിയുടെ മൂടുപടം കൊണ്ട് നിന്റെ ദുഃഖത്തെ മറയ്ക്കുന്നു. ഞാൻ മരണത്തിനു വേണ്ടി എല്ലാം കാഴ്ചവെക്കും. നമുക്ക് രണ്ടുപേർക്കും ഈ പ്രേമ പരാജയം ഒന്ന് ആഘോഷിച്ചു കളയാം. നിനക്കെങ്ങനെ ചിരിക്കാൻ സാധിക്കും? പ്രസാദ്, ഒരു കാര്യം ആലോചിച്ചാൽ നമ്മൾ ദുഃഖിക്കേണ്ട കാര്യമില്ല. വിവാഹം ചെയ്യാത്തതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. വിവാഹം എന്ന പുസ്തകത്തിൽ നായകനായ പാവപ്പെട്ട ഭർത്താവ് ആദ്യത്തെ അധ്യായത്തിൽ തന്നെ മരിച്ചു പോകുന്നു. സംസാരം തന്നെ സംസാരം. നിനക്ക് എപ്പോഴും തമാശയാണ്. പോയി കിടന്ന് അല്പം വിശ്രമിക്കുന്നു. ഓഹോ, സേതുവാണോ? എന്റെ സേതു, ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് കാര്യമില്ലാതെ ഈ ബെല്ലടിക്കരുതെന്ന്. എപ്പോഴും കളിയാണോ? ഞാനൊരു ടെസ്റ്റ് എടുത്തോണ്ടിരിക്കുകയാണ്, ഉപദ്രവിക്കരുത്. ഡോക്ടർ, ഡോക്ടർ, സിസ്റ്റർ, സിസ്റ്റർ. എന്താണ് ഡോക്ടർ, ഈ വാർഡ് മുഴുവൻ ഇരുട്ടാണല്ലോ ഡോക്ടർ. വിളക്കിടാൻ പറയൂ ഡോക്ടർ. എന്റെ യാത്ര ഇരുട്ടിൽ കൂടി ആയാൽ പറ്റൂല ഡോക്ടർ. വിളക്കുകൾ ചിരിക്കട്ടെ ഡോക്ടർ. ഡോക്ടർ, നിങ്ങൾക്ക് എന്റെ ചിരി കാണണ്ടേ ഡോക്ടർ? സേതു, വിളക്കുകളെല്ലാം കത്തുന്നുണ്ട് സേതു. എനിക്ക് മനസ്സിലായി ഡോക്ടർ. എന്റെ കണ്ണുകൾ മങ്ങുന്നു ഡോക്ടർ. ആ മണിയൊച്ച ഞാൻ കേൾക്കുന്നു ഡോക്ടർ. ഡോക്ടർ, ആ മണിയൊച്ച അടുത്തടുത്ത് വരുന്നു ഡോക്ടർ. അടുത്തടുത്ത് വരുന്നു. നിങ്ങൾ ആരും കരയരുത്. ജീവിതത്തിൽ ഒരിക്കൽ പോലും വിശ്രമിക്കാൻ അവസരം ലഭിക്കാത്തവനാണ് ഞാൻ. സ്വന്തമായി ആകെയുള്ള 6 അടി മണ്ണിലേക്ക് ഞാൻ പോവുകയാണ്. നിങ്ങളാരും കരയരുത്. ഞാൻ പോട്ടെ ഡോക്ടർ. ഔസേപ്പേട്ട, പ്രസാദ്, സുമതി, സുമതി, എന്റെ പെങ്ങളെ, ഞാൻ ആരോരുമില്ലാത്ത തെണ്ടി, പക്ഷേ 6 അടി മണ്ണിന്റെ ജന്മി ഞാൻ. 6 അടി മണ്ണിന്റെ ജന്മി. ആരോ
ജന്മമില്ലാത്ത തെണ്ടി, പക്ഷേ 6 അടി മണ്ണിന്റെ ജന്മി, ഞാൻ 6 അടി മണ്ണിന്റെ ജന്മി.